നമസ്കാരം, കൂടെ ഹോളിഡേസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മളുടെ പുതിയ പ്രതീക്ഷകൾ, യു കെയിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്കൊക്കെ ജോബായിട്ടോ ടൂറിസ്റ്റ് ആയിട്ടൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ പുതിയ പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾക്ക് യു കെയിലേക്കുള്ള 6 മാസത്തെ ടൂറിസ്റ്റ് വിസ കിട്ടിയിട്ടുണ്ട്. ഈ മെയ് മാസം 11-ാം തീയതി നമ്മൾ ട്രാവൽ ചെയ്യുകയാണ്. ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് അവിടെ യു കെയിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവിടെ കിട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ യു കെയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏജൻസികളെ, ഇപ്പോൾ ഷെങ്കൻ ഏരിയയിലേക്കൊക്കെ ചെയ്യാൻ കഴിവുള്ള നല്ല വലിയ ഏജൻസികളെയൊക്കെ മീറ്റ് ചെയ്യുക, ഏജൻസികൾ വഴി നല്ല രീതിയിൽ വർക്ക് പെർമിറ്റുകൾ കിട്ടുക, ആ വർക്ക് പെർമിറ്റുകൾ വളരെ സാമ്പത്തികമായിട്ട് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഡയറക്റ്റ് വർക്ക് പെർമിറ്റുകൾ കിട്ടാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾക്ക് വർക്ക് പെർമിറ്റുകൾ കിട്ടുന്നത് പലതും ഏജൻസ്, സബ് ഏജൻസോ അല്ലെങ്കിൽ ഏജൻസ് വഴിയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരുപാട് നമ്മൾക്ക് സർവീസ് ചാർജ് കൂടുതൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ചില കേസുകളിൽ ഇപ്പം നമ്മൾക്ക് തന്നെ പൈസ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് കുറച്ച് 4 മാസമോ 3 മാസമോ കഴിഞ്ഞ് കഴിയുമ്പോൾ നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അവർ നമ്മളുടേത് പൈസ തടിച്ചിട്ട് പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നടക്കാ കമ്പനിയുടെ രീതിയിൽ ഇപ്പോൾ എംപ്ലോയറുടെ ഭാഗത്തുനിന്ന് ഇത് നടക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മളൊരു ഒരാൾ ഒരു ഏജൻസിനെ ജോലിക്ക് വേണ്ടി സമീപിക്കുന്നു, അയാൾക്ക് നല്ലൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിസ കിട്ടി അവിടേക്ക് എത്താൻ പറ്റണം എന്നുള്ളൊരു പ്രതീക്ഷകളുമായിട്ട് പൈസകളൊക്കെ ഒപ്പിച്ചിട്ടാണ് തീർച്ചയായിട്ടും എല്ലാ ആളുകളും വരുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾക്ക് ഈ വരുന്ന ഏജൻറ്റുമാരോ സബ് ഏജൻറ്റുമാരോ അല്ലെങ്കിൽ ചില കേസുകളിലൊക്കെ വളരെ മോശമായിട്ട് നമ്മളോട് പെരുമാറുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാൻഡിഡേറ്റിന് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്താതിരിക്കുക, നിങ്ങൾക്ക് മാക്സിമം വിസ കിട്ടുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാണ് നമ്മൾക്ക് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. പക്ഷെ നമ്മൾ ഡീൽ ചെയ്യുന്ന ആളുകൾ നമ്മൾ പരമാവധി നല്ല രീതിയിൽ സ്ക്രൂട്ടണി ചെയ്ത് നല്ല ഏജൻറ്റുമാരെ അല്ലെങ്കിൽ നല്ല ആളുകളെയൊക്കെയാണ് നമ്മൾ അവരെ വഴിയാണ് നമ്മൾ ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെ അതിൽ നമ്മൾക്ക് വീഴ്ച വരാറുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ പോയി, അതേപോലെ തന്നെ നമ്മൾക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ള ഈ സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഏജൻസികൾ, ഡയറക്റ്റ് ഏജൻസികളുണ്ട്. കാര്യം അവിടുന്ന് വർക്ക് പെർമിറ്റ് ഡയറക്റ്റ് ചെയ്യാൻ കഴിയില്ല, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ഏജൻറ്റിനെ പോയി അല്ലെങ്കിൽ ആ ഏജൻസികളെ പോയി മീറ്റ് ചെയ്താൽ ജോലി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ യൂറോപ്പിലേക്കാണെങ്കിൽ നമ്മൾ ഇപ്പോൾ 1 മാസത്തേക്കുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ 1-2 രാജ്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഡയറക്റ്റ് കുറച്ച് റെസ്യൂമുകൾ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ അൺസ്കിൽഡ് ആയിക്കോട്ടെ, അത്യാവശ്യം നല്ലൊരു റെസ്യൂം വെച്ചിട്ട് നല്ല പ്രൊഫൈലുകൾ വെച്ചിട്ട് നമ്മൾ പോയി മീറ്റ് ചെയ്ത് ഡയറക്റ്റ് കമ്പനികളിൽ കയറി നമ്മൾക്ക് ലൈസൻസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റിക്കുള്ള രീതിയിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ യു കെ ട്രാവൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ 1 മന്തിലേക്കാണ് ഇപ്പോൾ ഞാൻ ചാർട്ടർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് 2-3 രാജ്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഒരു പക്ഷേ അവർക്ക് വിസ കിട്ടാത്ത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വർക്ക് പെർമിറ്റ് വരാത്ത സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും നമ്മൾക്ക് അതറിയാം. പക്ഷേ വിസ കിട്ടുന്ന ആളുകൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ റെസ്പോൺസ്, ഇപ്പോൾ ക്രൊയേഷ്യയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നല്ല റെസ്പോണ്ടോടുകൂടി ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പോൾ ആ വർക്ക് കോൺട്രാക്ടിൻ്റെ വരുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഒന്നും കൂടി അവരുടെ നമ്മൾക്ക് PCC അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത് കൃത്യമായിട്ട് അതിൻ്റെ വിസയ്ക്ക് വച്ച് കഴിഞ്ഞാൽ വിസ കിട്ടുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് നല്ല പ്രതീക്ഷയാണ്. പക്ഷേ സ്ലോവാക്കിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഭയങ്കര ഡിലേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾ വിളിച്ച് അത് കൃത്യമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നമ്മൾക്ക് അവർക്ക് ആവശ്യം ജോലി കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷെങ്കൻ ഏരിയയിലേക്ക് എവിടെയാണെങ്കിലും ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം അതിനുവേണ്ടി നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്നതൊക്കെ തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അത് കിട്ടുന്നത് നല്ല രീതിയിൽ കമ്പനിയിൽ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ അവിടേക്ക് എത്തി നല്ല രീതിയിൽ അവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റണം എന്നൊരു അർത്ഥത്തിൽ തന്നെ നല്ല രീതിയിൽ ആലോചിച്ച് ഒരുപാട് നല്ല ആ ഏജൻസി, ഒരുപാട് ഏജൻസികൾ വരുന്നുണ്ടെങ്കിലും നല്ല അതിൽ തന്നെ, അല്ലെങ്കിൽ ഏജൻറ്റുമാർ വരുന്നുണ്ടെങ്കിലും അതിൽ തന്നെ നല്ല ആളുകളെ കണ്ടെത്തി പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷ വാർത്ത, അതായത് യു കെയിലേക്ക് 6-മന്ത് വിസ, അപ്പോൾ യു കെയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വിസയ്ക്ക് നമ്മൾക്ക് അപ്ലൈ ചെയ്യാം. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഷെങ്കൻ വച്ചിട്ട് ഷെങ്കൻ
ഷെങ്കൻ വെച്ചിട്ട് നമ്മൾക്ക് യു കെയിലേക്ക് വിസ അത്ര എളുപ്പമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃത്യമായിട്ട് അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഐ ടി ആർ, അവരുടെ സാലറി, ഇത്രയും കാര്യങ്ങൾ ഇവർ കൃത്യമായിട്ട് നോക്കിയിട്ടാണ് വിസ അടിക്കുള്ളൂ. അപ്പോൾ സാലറിയുടെ അനുസരിച്ച് ഇവർക്ക് പൈസ വരുന്നുണ്ടോ, ഐ ടി ആർ ചെയ്യുന്നുണ്ടോ, ഒരുപാട് കാശ് ഇവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, ഈ ഡെപ്പോസിറ്റ് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, ഇവരുടെ ട്രാവൽ ഹിസ്റ്ററി, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇവർ വിസ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ വളരെ ടഫാണ് യു കെ വിസ കിട്ടാനായിട്ട്. പക്ഷേ എങ്കിൽ തന്നെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള പ്രോസസ്സ് ചെയ്യാം, പല രീതിയിൽ ചെയ്യാം. നിങ്ങൾ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ സർവീസ് ചാർജ് തന്നെ ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം. എന്തായാലും ഞങ്ങൾ പോകുന്ന യാത്രയിൽ നിങ്ങൾക്ക് കൂടി കിട്ടാവുന്ന മീൻസ് നിങ്ങൾക്ക് കൂടി എന്തെങ്കിലും ഉപകാരം കിട്ടാവുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള പുതിയ ഓപ്പർച്യൂണിറ്റി തുറക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വിസകൾ കിട്ടട്ടെ, പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അതേപോലെ തന്നെ ഇതുവരെ നമുക്കൊന്ന് സപ്പോർട്ടുകൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏഷ്യയിൽ സൗത്ത് കൊറിയ ട്രാവൽ ചെയ്തപ്പോഴും ജപ്പാൻ ട്രാവൽ ചെയ്തപ്പോഴും ഫ്രാൻസ് ആയിക്കോട്ടെ സ്വിറ്റ്സർലാൻഡ് ആയിക്കോട്ടെ ഇവിടെയൊക്കെ ട്രാവൽ ചെയ്ത സമയത്തൊക്കെ നമ്മൾ പുതിയ വിസകൾ കിട്ടുക, പുതിയ രാജ്യങ്ങളിൽ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വർക്ക്. ഇപ്പോൾ അർമേനിയ ജോബ് വിസ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു അവിടുത്തെ പയ്യ അവിടുത്തെ ആളുമായിട്ട് മീൻസ് അവിടെ ജോലി ചെയ്യുന്ന ഏജൻറ്റുമായിട്ട് സംസാരിച്ച് വരുന്നുണ്ട്. ഒക്കെ നല്ലൊരു പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ എല്ലാവർക്കും വിസ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടെ ഡിസിബിലിറ്റി സി സി തരുന്നത്. താങ്ക് യു.